അധികമാരെ അറിയാതെ രണ്ട് ദിവസമാണ് വ്യോമസേന മേധാവി എയർ ചീഫ് മാർഷൽ ആർ കെ എസ് ബദൗരിയ കേരള തലസ്ഥാനമായ തിരുവനന്തപുരത്തുണ്ടായിരുന്നത്. തലസ്ഥാനത്തെ ദക്ഷിണ വ്യോമസേന ആസ്ഥാനം സന്ദർശിക്കുകയായിരുന്നു ലക്ഷ്യം. ദക്ഷിണ വ്യോമസേന കമാൻഡർമാരുടെ സമ്മേളനത്തിൽ എയർ ചീഫ് മാർഷൽ ആർ കെ എസ് ബദൗരിയ പങ്കെടുക്കുകയും ചെയ്തു. ദക്ഷിണ വ്യോമസേന മേധാവി എയർ മാർഷൽ മാനവേന്ദ്ര സിംഗ് അദ്ദേഹത്തെ സ്വീകരിക്കുകയും ദക്ഷിണ വ്യോമസേനയുടെ ഓപ്പറേഷനുകൾ തയ്യാറെടുപ്പിനെ കുറിച്ച് വിവരിക്കുകയും ചെയ്തു. വ്യോമസേന ഉൾപ്പെടുന്ന രാജ്യത്തിന്റെ വിവിധ ഓപ്പറേഷനുകളുടെ വിജയകരമായ പൂർത്തീകരണത്തിനായി വ്യോമസേന എല്ലായ്പ്പോഴും ജാഗരൂകരായി ഇരിക്കണമെന്ന് ദക്ഷിണ വ്യോമസേന കമാൻഡർമാരുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് വ്യോമസേന മേധാവി പറഞ്ഞു. ദക്ഷിണ വ്യോമസേനയുടെ അധികാര പരിധിയിലുള്ള ഓപ്പറേഷണൽ പ്രാധാന്യമുള്ള വിവിധ ജോലികൾ കൈകാര്യം ചെയ്യുന്നതിലും പുതിയ സംരംഭങ്ങൾ വളരെ വേഗത്തിൽ തുടക്കം കുറിക്കുന്നതിലും ദക്ഷിണ വ്യോമസേനയുടെ നീക്കങ്ങളെ അദ്ദേഹം അഭിനന്ദിച്ചു. അതോടൊപ്പം തേജസ് സുഖോയ്-30 വിമാനങ്ങളുടെ സ്കോട്ടനുകളെ അതിവേഗത്തിൽ പ്രാവർത്തികമാക്കിയതിനെയും വ്യോമസേന മേധാവി യോഗത്തിൽ പ്രകീർത്തിച്ചു. ദക്ഷിണ വ്യോമസേന കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ വിലയിരുത്തിയ ശേഷമാണ് അദ്ദേഹം തിരികെ മടങ്ങിയത്. ഡിഫൻസ് ഡെസ്ക്, കേരള കൗമുദി.